പതിയെ പോണം കേട്ടോ. എല്ലാവർക്കും സൗണ്ട് ഓഫ് ചിസിലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ കുറച്ച് പുല്ല് അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പുല്ല് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇറങ്ങിയാണ്. നമ്മളെ കൂടെ മിഴിയുണ്ട്, പിന്നെ ഗായുണ്ട്. നമ്മളിപ്പോൾ പുല്ല് അന്വേഷിച്ച് പോവുകയാണ്. മിഴിക്ക് തിരക്കാണ്. മിഴി ഭയങ്കര തിരക്ക് പിടിച്ച് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ എന്തിനാണോ പോകുന്നത് അറിയില്ല. നമ്മളെന്തായാലും പുല്ലിനാണ് പോകുന്നത്. നോക്കാം നമുക്ക് പുല്ല് കിട്ടുമെന്ന്. നമുക്ക് അധികം പണിയെടുക്കാതെ പുല്ല് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കണ്ടമാനം പുല്ലുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ പുല്ലുണ്ട് ഇവിടെ. ഇത് നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പുല്ല് അന്വേഷിച്ച് വന്നത്. ഇവിടെ ഒരുപാട് പുല്ലുണ്ട്. ഇപ്പോൾ മിഴി പുൽക്കൂട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ മിഴിക്ക് നല്ലൊരു രസമുള്ളൊരു പുൽക്കൂട് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ അതാണ് ഞാൻ പറയാൻ വിട്ടത്. നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമുക്ക് കുറച്ച് കമ്പ് കളക്ട് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് കുറച്ച് കമ്പ് കളക്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതുകൂടി നമുക്ക് എടുക്കാം. ഗൈസ്, അതുപോലെ തന്നെ ഈ ഒരു മരം കുളിർമാവ് എന്ന് പറയുന്ന ഒരു മരമാണ്. ഇതിന് ശരിക്കുള്ള പേര് അതാണോ എന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന പേര് ഇതാണ്, കുളിർമാവ്. ഇത് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ പണ്ടൊക്കെ ഈ മൺവീടുകളിലൊക്കെ താഴെയൊക്കെ തേക്കുന്ന സമയത്ത് കരിയുടെ കൂടെയൊക്കെ കൊഴുപ്പിന് ചെമ്പരത്തിയില അതേപോലെ ഈ കുളിർമാവ് ഇടിച്ചു കൂട്ടും. ഇതിൻ്റെ ഈ ഒരു ചാറ് കൂട്ടും. ഭയങ്കര കൊഴുപ്പാണ്. അപ്പോൾ അത് കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര തിളക്കവും നല്ല ഒരു ഷൈനിങ്ങും എല്ലാം കിട്ടും നമ്മൾ ഈ കരി മെഴുകി കഴിഞ്ഞാലൊക്കെ. പിന്നെ വേറൊരു സാധനം കൂടി കാണിച്ചു തരാം ഗൈസ്. അതിൻ്റെ ഇടയ്ക്കുണ്ട്, അതുകൂടി കാണിച്ചു തരാം ഞങ്ങൾക്ക്. നായ്ക്കൊരന്നാന്ന് പറയും. ഈ സാധനം കടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൊറിച്ചിലാണ്. ഇതാണ് നായ്ക്കൊരണ്ണ. ഇത് തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലാണ്. ഇത് ഏകദേശം നമ്മുടെ സോയാബീൻ പയറുമായിട്ട് ഭയങ്കര സാദൃശ്യമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ സോയാബീൻ പോലെ ഇരിക്കും. ഔഷധമാണ്, എന്നാലും ഈ സാധനം മേത്തായി കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറൂല. നിനക്ക് കത്തിയൊന്നുമില്ല. എന്തു ഞാൻ കത്തിപ്പൊക്കെ വേണം. കത്തി മുറിയാവും കൈ. അടിക്കടിയുണ്ട്.
ഗൈസ്, നമ്മൾ ഈ കാണുന്ന ചെടിയാണ് കശാവൽ അല്ലെങ്കിൽ കായാമ്പൂ എന്നൊക്കെ പറയുന്നത്. ഭയങ്കര രസമാണ് ഇത് പൂത്ത് കഴിഞ്ഞാൽ. ഇത് പൂക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം ഇട്ട് തരേണ്ടതാണ്. ഇത് ഭയങ്കര രസമുള്ള ചെടിയാണ്. ഇത് കാട്ടിനകത്തൊക്കെ ഉണ്ടാകുന്നതാണ് സാധാരണ. നമ്മളിവിടെയൊക്കെ കല്യാട്ടിക്കുവിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അത് പൂക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. ഈ കമ്പ് നിറയെ നല്ല എന്താ പറയുക, നല്ല നീല കളറിലിരിക്കും. അത്രയും രസമുള്ള പൂക്കളാണ്. എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പൂക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ്. ഗൈസ്, നമ്മളിവിടെ ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് കാണാം. ഇത് മുൻപും ഇങ്ങനെ തന്നെയാണ്. പല ടൈപ്പ് ബട്ടർഫ്ലൈസിനെ ഒരേ സമയം കാണാൻ പറ്റും നമുക്ക്. കാണാൻ പറ്റുന്നുണ്ട് ഒരു വൈറ്റ് ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടോ? നമ്മളെ വീടിൻ്റെയൊക്കെ ആ ഭാഗത്ത് പിറകിലുള്ള പഴയൊരു സ്ഥലമാണ്. പണ്ടൊക്കെ ഇവിടെ ഭയങ്കര രസമായിരുന്നു. ഇതേപോലെ പുല്ലും കാടൊക്കെ നിറഞ്ഞുള്ള സ്ഥലം. ഇപ്പോൾ പക്ഷേ ഒരുപാട് വീടുകളൊക്കെ വന്നു. ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ഒരുപാട് വീടുകൾ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. ഏകദേശം ഒരു 8 വർഷത്തോളമായി ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. 8 വർഷത്തിൽ കൂടുതലായി. പിന്നെ ഇപ്പം തന്നെ ഒരുപാട് വീടുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ വീടുകൾ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കൂടി വിചാരിച്ചാണ് വന്നത്. മിഴിക്കൊക്കെ ഇവിടെ കാണിക്കാം. മിഴിയൊക്കെ നമ്മൾക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്ത സ്ഥലമാണ് പണ്ട്. അപ്പോൾ അതുകൊണ്ട് മിഴിക്കും ഇവിടെ ഒന്ന് വന്ന് ഇവിടെയുള്ള സ്ഥലമൊക്കെ കാണാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നു. അപ്പം പ്രകൃതിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാനുള്ളൂ ഇവിടെ. എന്നാലും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കാൻ പറ്റും. അതിനുള്ള സ്പേസൊക്കെ ഉണ്ട്. അസീൽ ഇനത്തിൽപ്പെട്ട കോഴിയാണ്. കുളിക്കുന്ന കേട്ടോ കോഴി. ഓടി അവൻ ഓടി.
ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബാക്കി വീഡിയോ നാളെ തന്നെ ഉടനെ കാണുന്നതാണ്. പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ഉടനെ ഉണ്ടാകുന്നതാണ്. അപ്പം എല്ലാവരും ചാനൽ തുടർന്നും കാണുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.